ഹേയ് എല്ലാവർക്കും ബൈബിൾ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇപ്പം വിപണിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ കഴിഞ്ഞ ജൂലൈയിൽ ഇറങ്ങിയ ഒരു ബൈബിളാണിത്. ഇതിൻ്റെ പേര് ദ വേർഡ് ഓൺ ഫയർ ബൈബിൾ. ഇതൊരു കാത്തലിക് ബൈബിളാണ്. ഇത് ഇറക്കിയിരിക്കുന്നത് ദ വേർഡ് ഓൺ ഫയർ എന്നൊരു ടീമാണ്. ഇത് ബിഷപ്പ് റോബർട്ട് ബാരൻ എന്ന് പറയുന്ന ഒരു ബിഷപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ്. അവരുടെ മെയിൻ എയിം എന്ന് പറയുന്നത് ഇവാഞ്ചലൈസേഷനാണ്. ഈ ബൈബിൾ വളരെ ശ്രദ്ധേയമാണ്, കാരണം ഇതിലെ ആർട്ട് വർക്ക്, ഇഷ്ടം പോലെ ബ്യൂട്ടിഫുൾ ആർട്ടുകൾ ഇതിലുണ്ട്. മെയിനായിട്ട് ഇത് ന്യൂ ടെസ്റ്റമെൻറ്റ് അല്ലെങ്കിൽ ഗോസ്പൽ മാത്രമാണ് ഈ ബൈബിളിലുള്ളത്, അല്ലെങ്കിൽ ഇത് വളരെ ഹ്യൂജ് ആയിപ്പോയന്. അപ്പം ഗോസ്പൽ മാത്യു, മാർക്ക്, ലൂക്ക് ആൻഡ് ജോൺ, ഇത്രയും ഗോസ്പലാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇതിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു പ്ലാസ്റ്റിക് വെച്ച് ഇത് പൊതിഞ്ഞ് ആണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പുറകിലുണ്ട് ഫോർ ഗോസ്പൽ വിത്ത് കമൻട്രി, സ്മിത്ത് സ്യൂൻ ബൈൻഡിങ്. ഇത് പ്രിൻറ്റഡ് ആൻഡ് ബൗണ്ടഡ് ഇൻ ഇറ്റലിയിലാണ്. ഇതിൻ്റെ സൈസ് 6.5 ഇഞ്ച് ബൈ 9.25 എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാണ് ഇതിൻ്റെ ബോക്സ്, ബ്യൂട്ടിഫുൾ ബോക്സ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു ലെതർ കോപ്പിയാണ്. ലെതർ കോപ്പി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കോപ്പിയാണ്. ഇതിനകത്ത് പേപ്പർ കോപ്പിയുണ്ട്, ഹാർഡ് കോപ്പിയുണ്ട്. അപ്പോൾ ഇതാണ് ലെതർ കോപ്പി. ഇതിൻ്റെ സൈഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡൻ ആയിട്ടുള്ള ഒരു പെയിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതേ പിക്ചർ, ബോക്സിൻ്റെ മുകളിലുള്ള അതേ പിക്ചർ തന്നെ ഇതിലുമുണ്ട്. മാത്യു, മാർക്ക്, ലൂക്ക് ആൻഡ് ജോൺ. ബ്യൂട്ടിഫുൾ ആർട്ടാണ്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഫസ്റ്റ് പേജ് എന്ന് പറയുമ്പോൾ ഒരു ബ്ലാങ്ക് ആയിട്ട് ഒരു ലെതറിൻ്റെ ഒരു പേജുണ്ട്. പിന്നെ ഒരു വൈറ്റ് പേജ്. പിന്നെ ഒരു വീണ്ടും എഴുതിയിട്ട് മാത്യു മൈറ്റ് ബി സെറ്റ് ടു ബി ഡെസിഗ്നേറ്റ് ക്രൈസ്റ്റ് പ്രിൻസിപ്പലി ഇൻ ടേംസ് ഓഫ് എ മിസ്റ്ററി ഓഫ് ഇൻകാർണേഷൻ ആൻഡ് ദസ് ഹീസ് ഡെപിക്റ്റഡ് ഇൻ ദ ഫിഗർ ഓഫ് എ മാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പിക്ചറുകളുടെ ഒക്കെ അർത്ഥമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ബ്യൂട്ടിഫുൾ പിക്ചർ വന്നിരിക്കുകയാണ്, നല്ലൊരു ആർട്ട് വർക്ക്, അത് സെയിം സാധനം തന്നെ. പിന്നെ ഇതിൽ അവരുടെ കോപ്പി റൈറ്റ്സ് എല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാം ഓൾ റൈറ്റ് റിസർവ് ടു വേർഡ് ഓൺ ഫയർ കാത്തലിക് മിനിസ്ട്രീസ്. എൻ്റെ കണ്ടൻറ്റ് പിന്നെ വീണ്ടും ആ പിക്ചർ തന്നെ വന്നിരിക്കുന്നു. ഇതിനകത്ത് കസ്റ്റമൈസ്ഡ് ഫോണ്ടാണുള്ളത്, അത് അവർ അവകാശപ്പെടുന്നുണ്ട്. റോബർട്ട് ബാരൻ്റെ ചെറിയൊരു റൈറ്റപ്പ് ഉണ്ട് വിത്ത് സിഗ്നേച്ചർ. ഹൗ ടു അപ്രോച്ച് ബൈബിൾ. ഇത് ആർക്കും, ഇത് ക്രിസ്ത്യനെ എയിം ചെയ്തിട്ടുള്ളതല്ല, ഇതൊരു ന്യൂ ബിഗിനറിനെ എയിം ചെയ്തിട്ടുള്ളതാണ് ഈ ബൈബിൾ. ഹൗ ടു അപ്രോച്ച് ബൈബിൾ എന്നിവർ പറയുന്നുണ്ട്. അഗെയിൻ അത് റോബർട്ട് ബാരൻ്റെ റൈറ്റപ്പാണ്. പിന്നെ ഫീച്ചേഴ്സ് ഓഫ് ദി വേർഡ് ഓൺ ഫയർ ബൈബിൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം, ദി ഏർലി ചർച്ച് ഫാദറിൻ്റെ കമൻട്രി ഉണ്ട്. GK ചെസസ്റ്റൻ്റെ കമൻട്രി ഉണ്ട്. ഗ്രീക്ക് വേർഡ് സ്റ്റഡീസ് എല്ലാം ഇതിനകത്ത് ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഗെയിൻ ബ്യൂട്ടിഫുൾ പിക്ചേഴ്സ് ഇതിനകത്ത് കാണാം. ബ്യൂട്ടിഫുൾ പിക്ചർ ജീസസിൻ്റെ ഒരു പിക്ചർ കാണാം. പിന്നെ ഇവിടെ വെച്ച് ഗോസ്പൽ തുടങ്ങുകയാണ്, ഗോസ്പൽ അക്കോർഡിംഗ് ടു മാത്യു. അപ്പോൾ ഇൻട്രൊഡക്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതുവരെ ഇത് തുടങ്ങിയിട്ടില്ല. ഇവിടെ വെച്ചിട്ടാണ് യഥാർത്ഥ ഗോസ്പൽ തുടങ്ങുന്നത്. അപ്പം ഇവിടെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള റൈറ്റപ്പ് വരുന്നത് ബൈബിള്, ഇങ്ങനത്തെ ഫോണ്ട് വരുന്നതാണ് ഇതിൻ്റെ കമൻട്രി കൊടുത്തിരിക്കുന്ന ബിഷപ്പ് ബാരനാണ്. ഇതാണ് ആക്ച്വൽ ഗോസ്പൽ. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി ഗുണം ചെയ്യും. വെറുതെ ബൈബിൾ വായിച്ചു അത് എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് ഇതുകൊണ്ട് സഭ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ സഭയോട് ചേർന്ന് ഈ ബൈബിൾ വായിക്കാനായിട്ട് സാധിക്കും. നല്ല കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം അഗെയിൻ എങ്ങനെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
എന്ന് കൊടുക്കാം. അങ്ങനെ ബ്യൂട്ടിഫുൾ ഒക്കെ ഒന്ന് ഓടിച്ച് നോക്കാം. അതിനകത്ത് വീണ്ടും നോക്കുകയാണെങ്കിൽ ഒത്തിരി ചിത്രങ്ങളുണ്ട്. ഇതെല്ലാം കാത്തലിക് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി ആർട്ട് വർക്കുകൾ, ഒത്തിരി പിക്ചറുകളൊക്കെ സഭാചരിത്രങ്ങളിലൂടെ ഡോക്യുമെൻറ്റ്സിലൂടെയൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ എന്താണ് ഈ പിക്ചർ, അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് സപ്പർ അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. പിന്നെ വേറെ ഇതിനകത്തുള്ളത് ഇതിൻ്റെ റിബൺ. എല്ലാവരും മനോഹരമായിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ റിബൺ, ഒരു ഗോൾഡൻ കളറിലുള്ള റിബണാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഒരു പിക്ചർ. അപ്പോൾ ഇങ്ങനെ ത്രൂ ഔട്ട് പിക്ചറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അഗെയിൻ ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബൈബിളാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് മേടിച്ച് വായിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പക്ഷേ ഇത് ഉപകാരപ്പെടും. പിന്നെ ക്രിസ്ത്യൻസിന് ഓഫ് കോഴ്സ് ഉപകാരപ്പെടും, റിസർച്ച് ചെയ്യുന്നവർക്ക് എല്ലാം. അപ്പം ഇത് മനോഹരമായൊരു ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. So thank you so much for watching my video. Thank you.